ഓട്ടോ എക്സ്പോയില് സോണ്ടസിൻ്റെ പവലിയനിലാണ് നമ്മൾ വീണ്ടും ഉള്ളത്. ആദ്യമേ തന്നെ നമ്മൾ 350E എന്ന് പറഞ്ഞ സോണ്ടസിൻ്റെ മാക്സി സ്കൂട്ടർ കണ്ടിരുന്നു. സോ ഇനി നമുക്ക് 350D കുറിച്ച് നോക്കാം. സോ എല്ലാ വണ്ടിപ്രാന്തമാർക്കും വണ്ടിപ്രാന്തികൾക്കും എക്സ്പോ മലയാളത്തിലേക്ക് സ്വാഗതം. ഗുഡി. ആൻഡ് നമ്മളിവിടെ കാണുന്നതാണ് സോണ്ടസിൻ്റെ 350D എന്ന് പറയുന്ന മാക്സി സ്കൂട്ടർ. സോ ഇ ആൻഡ് ഡി, അപ്പം ഇയും ഡിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യമേ തന്നെ മുമ്പ് നമ്മൾ ഇതിന് മുമ്പ് കണ്ട സോണ്ടസ് ഇ 350Eയുമായിട്ട് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ഇത് ഇച്ചിരി കൂടെ ഒതുങ്ങിയതാണ്. എന്ന് വെച്ചാൽ സാധാരണ സ്കൂട്ടറിനേക്കാളും വലുപ്പമുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞത് സോണ്ടക്സ് 350E എന്ന സ്കൂട്ടറിനെ വെച്ച് അല്ലെങ്കിൽ ആ ഒരു മോഡലിനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഇച്ചിരി കൂടെ ഒതുങ്ങിയ ടൈപ്പ് ഒരു സ്കൂട്ടറാണ്. ആൻഡ് ഒരു വലിയ വിൻഷീൽഡ് വരുന്നുണ്ട്. 350E അത്രയ്ക്കും ഇല്ലെങ്കിലും അത്രയും വലുപ്പമില്ലെങ്കിലും ഒരു സ്പ്ലിറ്റ് വിൻഷീൽഡ് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ ഒരു ഡ്യുവൽ ഹെഡ്ലാമ്പ് സെറ്റപ്പാണ്. 350E വരുന്നത് അത്രയും അഗ്രസീവായിട്ട് ഒരു സിംഗിൾ പീസ് യൂണിറ്റിന് പകരം ഇത് അല്പം കൂടെ വ്യത്യസ്തമായിട്ട് ഇവിടെ വന്നൊരു കട്ട് വന്നതിന് ശേഷമാണ് ഇതൊരു യൂണിറ്റ് വരുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഇത് രണ്ട് പ്രൊജക്ടർ യൂണിറ്റ് സൈഡിൽ രണ്ട് പ്രൊജക്ടർ യൂണിറ്റ് വെച്ച് നാല് ഹെഡ്ലാമ്പ് യൂണിറ്റ് ഉണ്ട്. മൊത്തത്തിൽ നാല് ബൾബ്സ് അല്ലെങ്കിൽ നാല് പ്രൊജക്ടർ യൂണിറ്റ്സ് ഇതിനകത്തുണ്ട്. ആൻഡ് ഇതിന് താഴെയായിട്ട് നമുക്ക് ഒരു എയർ വെൻറ്റിനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. സോ മൊത്തത്തിൽ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് വളരെ അഗ്രസീവായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ എന്താ പറയുന്നത് ഒരു ഷാർപ്പ് ലുക്ക് ഇത് നൽകുന്നുണ്ട്. ആൻഡ് താഴേക്ക് നോക്കുമ്പോൾ ഫ്രണ്ടിലെ ഈ ഒരു ബൾക്ക് ലെൻസിനെ കേറ്റർ ചെയ്യുന്ന രീതിയിൽ തന്നെ 350E വന്ന പോലെ തന്നെ വലിയ ടയേഴ്സാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അപ്സൈഡ് ഡൗൺ ടെലിസ്കോപ്പിക് ഫ്രോക്സ് വേണ്ടി ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇവിടെയും നമുക്ക് അത്യാവശ്യം നീളമുള്ളൊരു സ്കൂട്ടറാണ് ഇതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആൻഡ് ബീങ് ഇൻ്റെ സോണ്ടസ് ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒത്തിരി ടെക്നിക്കൽ അഡ്വാൻസ്മെൻറ്റ് കാണാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളും ഇതിൽ ഈ വാഹനത്തിൻ്റെ ഓരോ കാര്യങ്ങളും തുറക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ബട്ടൺസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലോക്ക് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്, ഫ്യുവൽ ലിഡ് തുറക്കാനുള്ള ബട്ടൺസ് ഉണ്ട്, ആൻഡ് സീറ്റ് തുറക്കാനുള്ള ബട്ടൺ ഉണ്ട്. സോ ഇതെല്ലാം സ്പെഷ്യലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു ഇവിടെ നമുക്കൊരു കീ ഹോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ മിക്ക വാഹനങ്ങളിലും നമുക്ക് കീ ഹോൾ കാണാൻ സാധിക്കില്ല. സോ ഒരു ഫിസിക്കൽ കീ ഇൻസേർട്ട് ചെയ്യുന്ന ഒരു പ്രവണത അവർ പലപ്പോഴും ആറ് വാഹനങ്ങളിൽ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ആൻഡ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ബട്ടൺസ് തരുന്നുണ്ട്. ഈ ഒരു വാഹനം ലോക്ക് ആയിരിക്കുന്നതിനാൽ ഈ ബട്ടൺസ് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് ഇപ്പോൾ അറിയില്ല. ബട്ട് ഈ രണ്ട് സൈഡിലുള്ള സ്റ്റോറേജ് സ്പേസസ് തുറക്കാനാവും, ഇത് ഉപയോഗിക്കാമെന്ന് ഞാനിപ്പോൾ അനുമാനിക്കുന്നുണ്ട്. അത് അൺലോക്ക് ആയിരുന്നെങ്കിൽ എനിക്ക് ശരിക്കും നല്ല കാണിച്ചു തരാമായിരുന്നു. ഈ സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോണ്ടസ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് എടുത്തിട്ടുണ്ട്. 350D ബാഡ്ജസ് അവിടെ വരുന്നുണ്ട്. ആൻഡ് സിൻസ് ഇതൊരു മാക്സി സ്കൂട്ടറായതിന് നമ്മൾ സാധാരണ കണ്ടൻസർ സ്കൂട്ടറിൽ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ്, അതായത് ഇവിടെ ഒരു ഫ്ലാറ്റ് ഫ്ലോറ് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ഗ്രോസറീസ് അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കുന്നതിലല്ല അങ്ങനെയുള്ള ഷോപ്പിങ്ങിന് അത്ര ഉപകാരപ്പെടില്ല എന്നുള്ളത് ഞാൻ എടുത്തു പറയട്ടെ. സൈഡിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ഇവിടെ ഒരു വലിയ എക്സോസ്റ്റ് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഫ്രണ്ടിന് സമാനമായ ഒരു വലിയ ടയർ ഇവിടെയും കാണാൻ സാധിക്കും. ആൻഡ് ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ഡിസ്ക് ബ്രേക്കുകളാണ് ഈ ഒരു വാഹനത്തിലും വരുന്നത്. ഫ്രണ്ടിൽ ടെലസ്കോപ്പിക് സസ്പെൻഷൻ വരുന്നു, പിന്നെ മോണോഷോക്ക് സസ്പെൻഷനുകളാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബട്ട് എനിക്കൊരു ഓയിൽ സ്പ്രിംഗ് സസ്പെൻഷൻ യൂണിറ്റാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 350E സമാനമായ ഒരു എഞ്ചിൻ തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. സോ ഒരു 349cc സിംഗിൾ സിലിണ്ടർ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്നത്. ആൻഡ് 7500 RPM 36.2 BHP മാക്സ് പവറും ആൻഡ് 6000 RPM 38 NM മാക്സ് ടോർക്കുമാണ് ഈ ഒരു വാഹനം പുറപ്പെടുവിക്കുന്നത്. ദൻ ഡ്യുവൽ ചാനൽ ABS ഇതിൽ വന്നിട്ടുണ്ട്. 12 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യുവൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇതാണ് സോണ്ടസ് 350D മാക്സി സ്കൂട്ടർ. സോ ഈ ഒരു മാക്സി സ്കൂട്ടറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ആൻഡ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ടൈം ദിസ് ഇസ് കുരുടി സൈനിങ് ഔട്ട്.